നമസ്കാരം എല്ലാവർക്കും സിമിസ് ക്യുസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ടിഫിൻ സാമ്പാറാണ്. ഹോട്ടലിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള ടിഫിൻ സാമ്പാറാണ് തയ്യാറാക്കുന്നത്. നമുക്ക് രാവിലെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായ ഒരു സാമ്പാറാണ് ടിഫിൻ സാമ്പാർ. അതിനാദ്യം നമുക്ക് വേണ്ടത് ഈ പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തൂരപ്പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പ്, കാൽ കപ്പ് ചെറുപയറു പരിപ്പ്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ചു. വെന്ത ഉടഞ്ഞു കിട്ടുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പം ഇത് വഴി നിന്ന് വേവട്ടെ. ആ സമയം നമുക്ക് സാമ്പാറിന് വേണ്ട മസാല തയ്യാറാക്കണം. ടിഫിൻ സാമ്പാറിന് പ്രത്യേക മസാലയാണ്. ചെറിയ നെല്ലിക്കയാണ് വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, വാളൻപുളി. അതാണ് നമുക്കൊരല്പം ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനിടാം. ചെറിയ ചൂടുവെള്ളം, 2 ടേബിൾ സ്പൂൺ മല്ലി, 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കാം. ടിഫിൻ സാമ്പാറിന് ജീരകം ചേർക്കണം, അത് മസ്റ്റാണ്. അപ്പോൾ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് ടേസ്റ്റാണ്. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടും. ചുവന്ന് വരണം എല്ലാം. ഇപ്പം ഇത് എല്ലാം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്, കളറൊന്നും വ്യത്യാസം വന്നിട്ടില്ല. അപ്പം ഞാനൊരു എരിവുള്ള ഉണക്കമുളക് 5 എണ്ണം, ഇപ്പം ഒരു 5 കാശ്മീരി മുളക്, അതായത് പിരിയമുളക്. അപ്പം ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാം നന്നായിട്ടൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. മല്ലി നമ്മളിട്ട ഉഴുന്ന് എല്ലാം വന്നു ചുവന്ന് വന്നിട്ടുണ്ട്. കളറ് വ്യത്യാസം നല്ലോണം വന്നു. അപ്പോൾ മുളകുമൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അടിപൊളി മണമായിരുന്നു, നല്ല മസാലയാണിത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് തണുക്കട്ടെ. തണുത്ത കഴിയുമ്പോൾ നമുക്ക് പൊടിച്ച് സാമ്പാറിൽ ചേർക്കാം. ഇത് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇപ്പോൾ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, 1 ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ ഞാൻ. ഏറ്റവും കുറച്ച് കഷ്ണം മതി നമുക്ക് ഈ ടിഫിൻ സാമ്പാറിന്. 3 പച്ചമുളക്, 3 ബീൻസ് എടുത്തിട്ടുള്ളൂ. ഇത്രയും മതി നമുക്ക്. ഒരുപാടൊന്നും കഷ്ണമൊന്നും വേണ്ട. ഇത്ര നേരം വേണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ ഈ ക്യാരറ്റോ ബീൻസോ ഉണ്ട്, അല്പം മുരിങ്ങയ്ക്കോ ഉണ്ടെങ്കിൽ വെച്ചിട്ട് നമുക്ക് ഈ ടിഫിൻ സാമ്പാർ തയ്യാറാക്കാം. അല്ലെങ്കിൽ ഇടാണ് തക്കാളി, 1 തക്കാളി, അത്യാവശ്യം വലിയ തക്കാളി തന്നെയാണ് കേട്ടോ. ഒരു വലിയൊരു മുരിങ്ങയ്ക്ക അത്ര എടുത്തിട്ടുള്ളൂ. നല്ലവണ്ണം നന്നായിട്ട് വഴറ്റി എടുക്കും. വെജിറ്റബിൾ ഇപ്പോൾ ഒന്ന് വഴറ്റിയിട്ട് ഞാൻ 1 പിടി ചുവന്നുള്ളി. ചുവന്നിട്ട് വേണമെന്നില്ല, ഓരോ ചെറിയ സവാള നുറുക്കിയിട്ടാലും മതി. ഇപ്പം തക്കാളിയുടെ വെള്ളം നമുക്ക് നന്നായിട്ട് ഇറങ്ങി. തക്കാളി ഒക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഒന്ന് ആവി കയറിയാൽ മതി. അപ്പം തന്നെ തക്കാളി നന്നായിട്ട് ഉടയും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാണ്. എടുത്ത മസാല ചേർക്കുകയാണ്. കായത്തിൻ്റെ പൊടി, കായം കഷ്ണം ഉണ്ടെങ്കിൽ 1 കഷ്ണം ചേർത്താൽ മതി. 1/2 ടീസ്പൂൺ കായം ചേർത്തു. കായത്തിന് നല്ല ഫ്ലേവർ മുൻപിൽ നിൽക്കണം ഏത് സാമ്പാറാണെങ്കിലും. നമ്മളെടുത്ത പുളി നല്ലോണം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒപ്പം 2 കപ്പ് വെള്ളം കൂടി
1 teaspoon uppidana. I will put it in the middle of the night. I will put a little bit of a carrot. If you like this video, subscribe to the channel.